ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം. പെന്തക്കോസ്തി ഞായർ. പെന്തക്കോസ്തി പരിശുദ്ധ തൃത്വത്തിൻ്റെ വിശുദ്ധ പെരുന്നാൾ ദിവസമാണ്. അതിലെ പ്രാർത്ഥനകൾ ദൈർഘ്യമേറിയതാണ്. എങ്കിലും ധ്യാനത്തിനും ചിന്തയ്ക്കും ഉപരി പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള പഠിപ്പിക്കലുകൾ ആദ്യയുടെ അവസാനം നമുക്ക് കാണുവാൻ കഴിയും. ചിന്തയൊന്ന്, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെ അഗ്നിനാവുകളുമായി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അഗ്നി പഞ്ചഭൂതങ്ങളിലൊന്നാണ്. അശുദ്ധി കലരാത്തതും അശുദ്ധമായതിനെ ശുദ്ധീകരിക്കുന്നതും ആണ് അഗ്നി. വിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവും അതുതന്നെയാണ്. അശുദ്ധി നമ്മളിനെ നീക്കി വിശുദ്ധീകരിക്കുവാൻ വിശുദ്ധാത്മാവിന് മാത്രമേ കഴിയൂ. പക്ഷേ സമർപ്പിക്കണം. മുൻ ദിവസങ്ങളിൽ ചിന്തിച്ചതുപോലെ കുഴഞ്ഞ ചേറുകളിൽ നിന്ന് നമ്മെ കരകയറ്റുവാൻ, രക്ഷിക്കുവാൻ, നമ്മെ ഉറച്ച പാറമേൽ നിർത്തുവാൻ, നമ്മുടെ ഗവനത്തെ സ്ഥിരമാക്കുവാൻ, നമുക്ക് പുതിയ പാട്ട് തരുവാൻ വിശുദ്ധാത്മാവിന് മാത്രമേ കഴിയൂ. രണ്ട്, പെന്തക്കോസ്തി നാളിൽ വിശുദ്ധ ശിഷ്യന്മാർ തങ്ങളുടെ ചുമതലകൾ ധൈര്യപൂർവം പൂർത്തീകരിക്കുവാൻ ഉപനയിക്കപ്പെട്ടതുപോലെ വിശുദ്ധാത്മാവ് നമ്മളുടെ പാതയിൽ, നമ്മുടെ പ്രവർത്തനത്തിൽ, ജീവിതത്തിൽ അവയെ വിജയത്തിലെത്തിക്കുവാൻ ശക്തി പകരും. ഒരു ബാല്യക്കാരിയുടെ മുമ്പിൽ പാത്രിയ പരിശുദ്ധ പത്രോസ്ലീഹ ന്യായാധിസഭകളിൽ കാട്ടിയ വീര്യവും ശൂരത്വവും ധൈര്യവും ശൗര്യവും ആയതിന് ഉദാഹരണമാണ്. മൂന്ന്, ഒത്തിരി പഴക്കമുള്ള ഒരു പ്രാർത്ഥനയിൽ പ്രഭാതത്തിൽ ഇപ്രകാരം ചൊല്ലുന്നുണ്ട്: വിക്കനായ മോശയ്ക്ക് അഹരോൻ കൂട്ടായിരുന്നതുപോലെ എൻ്റെ ദൈവമേ നിൻ്റെ വിശുദ്ധാത്മാവ് ഈ ദാസർക്ക് എന്നും കൂട്ടായിരിക്കണമേ. നമുക്ക് ഏറ്റവും നല്ല ഉപദേശം പകരുവാൻ, നൽകുവാൻ, പഠിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയൂ. നമ്മുടെ കർത്താവ് പരിശുശ്രൂഷകാലത്ത് പറയുന്നു, എങ്ങനെയോ എന്തോ പറയേണ്ടു എന്ന് നിങ്ങൾ വിചാരപ്പെടേണ്ട, പറയേണ്ടുന്നത് പരിശുദ്ധാത്മാവ് ആ നാഴികയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. നാല്, പരിശുദ്ധ സഭയെ കർത്താവ് മുന്തിരിവള്ളിയോടെ ഉപമിച്ചിരിക്കുന്നത് ഇന്നത്തെ വായനയിലുണ്ട്. കൃഷിക്കാർക്കറിയാം, ചെടിയിൽ കീടങ്ങൾ ബാധിച്ചാൽ മരുന്ന് പ്രയോഗിക്കണം. അതിനുള്ള കാത്തിരിപ്പിൻ ദിവസങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നു ഇന്ന്. അനുതാപത്തോടും പ്രാർത്ഥനയോടും ജാഗരണത്തോടും ഒരുക്കത്തോടും കുമ്പസാരത്തോടും കൂടെ സഭ അതിനായിട്ട് ഒരുങ്ങി. കീടബാധ പറ്റാതിരിപ്പാനും മരുന്നുകളി അത്യന്താപേക്ഷിതമാണ്. വെള്ളം തളിപ്പ് അതിനുതകും. അഞ്ച്, ഉൽപ്പത്തിയിൽ വെള്ളത്തിന്മേൽ പരിവർത്തിച്ചുകൊണ്ടിരുന്ന ദൈവാത്മാവിനെക്കുറിച്ച് പറയുന്നുണ്ട്. കോഴി അടിയിരിക്കുന്നതിനെക്കുറിച്ച് പൊരുന്നയിരിക്കുക എന്നാണ് പറയാറുള്ളത്. ആ വാക്കാണ് സുറിയാനിൽ ഉപയോഗിച്ചിരിക്കുന്ന ആഖയൻ. ഈ പരിവർത്തനം, അതായത് പൊരുന്നിയാവസിക്കൽ, സഭമേലും ക്രിസ്തീയ സഭമേലും കുടുംബങ്ങളിന്മേലും സമൂഹങ്ങളും സമൃദ്ധിയായി ഉണ്ടായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതൃവത്ര പരിശുദ്ധാത്മാവായ ത്രേ ദൈവത്തിൻ്റെ ക്രിയ അനുഗ്രഹങ്ങളും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ.